येन भूतले स्वयंरूपकदामह्यं ददाति सुपदाति वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश्च श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीशाखान्वितां हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्तुते तप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं तावतारं भक्ताख्या नमामि भक्तशक्ति नित्यानन्दमहनवमी सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिशे नमः नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नमस्ते सारस्वती देवी गौरवाणि प्रचारणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्णा चैतन्या प्रभु नित्यानन्दा श्री अद्वैत गदाधरा श्रीवासादि गौरभक्त हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तद्भक्ताय नमः श्री प्रभुपाद की जय गुरुराज की जय ताय गौर प्रमानंदे हरे रूप हरे कृष्ण मदेक बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते ग्रंथराय श्रीमद् भागवतम की जय श्रीमद् भागवतम पंचम स्कंदം 19-ാം അധ്യായം ശ്ലോകം 19 കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭാരതവർഷത്തിൽ ഒഴുകുന്ന നദികളെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട് അല്ലെ ധാരാളം നദികളെ കുറിച്ചും പർവ്വതങ്ങളെ കുറിച്ചും ഒക്കെ പറയുന്നു 19-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം ഓം നമോ ഭഗവതേ വാസുദേവായ അത് സ്ക്രീനിൽ കാണാലോ അല്ലെ ഹരേ കൃഷ്ണ കാണാം പ്രജി ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ അസ്മിന്നേവ വർഷേ പുരുഷേർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വരാബ്ദേന കർമ്മണാ ദൈവമാനുഷ നാരകഗതയോ ബഹ്വ ആത്മനാനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തെ യഥാ വർണ്ണവിധാനമപവർഗശ്ചാപി ഭവതി अस्मिन्नेव वर्षे पुरुषैर्लब्धजन्मभि शुक्ललोहित कृष्णवर्णेन स्वाराब्देन कर्मणा दिव्यमानुष नारकगतयो बहु आत्मनानुपूर्वेण सर्वाह्येव सर्वेषां विधीयन्ते यदा वर्ण विधानमपवर्गश्चापि भवति हरे कृष्ण ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय अस्मिन्नेव वर्षे पुरुषैर्लब्धजन्मभि शुक्ललोहित कृष्णवर्णेन स्वाराब्देन कर्मणा दिव्यमानुषनारकगतयो बहु आत्मनमानुपूर्वेण सर्वाह्येव सर्वेषां विधीयन्ते यथा वर्णविधानमपवर्गश्चापि भवति
സർവേഷാം വിധീയന്തേ അസ്മിന്നേവ വർഷേ പുരുഷർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വാരാബ്ധേന കർമ്മണാ ദിവ്യമാനുഷനാരകഗതയോ ആത്മനാനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനമപവർഗശാമി ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. മാലതി ശ്യാമതി സോറി രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധ ജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വാരബ്ധേന കർമ്മണാ ദിവ്യമാനുഷാനാരകഗതയോ ബഹു ആത്മനാ അനുപൂർവേണ സർവാഹ്യവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനമപവർഗശ്ചാഭിഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമതി ദസ്മതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വാരബ്ധേന കർമ്മണാ ദിവ്യമാനുഷനാരകഗതയോ ബഹ്വ ആത്മനാ അനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ സർവവർണ്ണവിധാനമപവർഗശ്ചാഭിഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വാരബ്ധേന കർമ്മണാ ദിവ്യമാനുഷനാരക ഗതയോ ബഹു ആത്മന ആനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാന അപവർഗശ്ചാഭിഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭിः ശുക്ലലോഹിത കൃഷ്ണേ വർണ്ണേന സാരബ്ധേന കർമ്മണാ ദിവ്യമാനുഷനാരകഗതയോ ബഹ്വ ആത്മന ആത്മപൂർവേണ സർവാഹേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനമപവർഗശ്ചാഭിഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സരസ്വതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വാരബ്ധേന കർമ്മണാ ദിവ്യമാനുഷനാരകഗതയോ ബഹ്വ ആത്മന ആനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനമപവർഗശ്ചാഭിഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷേ ലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സാരബ്ധേന കർമ്മണ ദിവ്യമാനുഷനാരകഗതയോ ബഹ്വ ആത്മന ആനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനമപവർഗശ്ചാഭിഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷേർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വാരാബ്ധേന കർമ്മണ ദിവ്യമാനുഷനാരകഗതയോ ബഹ്വാമാത്മന ആനുപൂർവേണ സർവാം ഹ്യേവ സർവേഷാം വിധിയന്തേ യഥാ വർണ്ണവിധാനമ പവർഗശ്ചാമി ഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷേർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വരാബ്ധേന കർമ്മണ ദിവ്യമാനുഷനാരക ഗതയോ ബാഹ്യ ആത്മന പൂർവേണ്യ സർവാഹേവ്യ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനമപവർഗച്ഛാപി ഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണനായർ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോകിത കൃഷ്ണവർണ്ണേന സൗരബ്ധേന കർമ്മണ ദിവ്യമാനുഷനാരഗണതയോ ബഹ്വ ആത്മന ആനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർഗചാപി ഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭസന്ധി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷേ ലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വാരാബ്ധേന കർമ്മണ ദിവ്യമാനുഷ നാരകഗതയോ ബഹ്യ ആത്മന അനുപൂർവേണ സർവോപഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനം അപവർത്തചാപി ഭവതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വാരബ്ധേന കർമ്മണ ദിവ്യമാനുഷ നാരകാഗതയോ ബഹ്വ ആത്മന ആനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനമപവർഗശ്ചാപി ഭവതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സാരബ്ധേന കർമ്മണ ദിവ്യമാനുഷനാഗരഗതയോ ബഹ്യ ആത്മന ആനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനം അപവർഗശ്ചാപി ഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സ്വരാബ്ധേന കർമ്മണ ദിവ്യമാനുഷ നാരകാഗതയോ ബാഹ്വാത്മന ആനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനം അപവർഗശ്ചാപി ഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സാരബ്ധേന കർമ്മണ ദിവ്യമാനുഷ നാരക ഗതയോ ബഹ്വ ആത്മന ആനുപൂർവേണ സർവാഹ്യേവ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനമപി അഭിവർഗച്ഛാപി ഭവതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോഹിത കൃഷ്ണവർണ്ണേന സാരബ്ധേന കർമ്മണ ദിവ്യമാനുഷ്യനാരഗതയോ ബാഹ്യ ആത്മന അനുപൂർവേണ്യ സർവഹേവ്യ സർവേഷാം വിധീയന്തേ യഥാ വർണ്ണവിധാനമപവർഗശ്ചാപി
യഥാ വർണ്ണവിധാന മബർഗവശ്ചാപി ഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപവർഗാശ്ചാപി ഭവതി. ശോഭപ്രതി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോഹിതകൃഷ്ണവർണ്ണേന സ്വാരബ്ധേന കർമ്മണ ദിവ്യമാനുഷാ നാരക ഗദയോ ബാഹ്യ ആത്മന അനുപൂർവേണ സർവാഹേവ്യ സർവേഷാം വിധീയന്തെ യഥാ വർണ്ണ വിധാനമ അപവർഗാശ്ചാപി ഭവതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിന്നേവ വർഷേ പുരുഷൈർലബ്ധജന്മഭി ശുക്ലലോഹിതകൃഷ്ണവർണ്ണേന സ്വാരബ്ധേന കർമ്മണ ദിവ്യമാനുഷ നാരകഗതയോ ബഹു ആത്മനാനുപൂർവേണ സർവാ ഹേവ സർവേഷാം വിധീയന്തെ യഥാ വർണ്ണവിധാനം അപവർഗച്ഛാപി ഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഉത്തരം ഭാവാർത്ഥം ഈ ഭൂഖണ്ഡത്തിൽ ജനിക്കുന്ന ജനങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ സത്ത്, രജസ്, തമസ് എന്നിങ്ങനെ വിഭജിക്കപ്പെടുന്നു. ചിലർ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളായി ജന്മമെടുക്കുന്നു, ചിലർ സാധാരണ മനുഷ്യജീവികളായി ജന്മമെടുക്കുന്നു, ചിലരുടേത് അത്യന്തം ഹീനജന്മമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഭാരതവർഷത്തിൽ ഓരോരുത്തരും അവരുടെ പൂർവ്വകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജന്മമെടുക്കുന്നത്. ഒരുവന്റെ പദവി ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനാൽ ഉറപ്പിക്കപ്പെടുന്ന പക്ഷം അവൻ 4 സാമൂഹിക വിഭജന പ്രകാരം ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. 4 ആധ്യാത്മിക വിഭജന പ്രകാരം ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. വിഷ്ണു ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നതിന് ശരിയായി പരിശീലിപ്പിക്കപ്പെടുന്ന വർഷം അവന്റെ ജീവിതം പരിപൂർണമായി. ഒരു ആധ്യാത്മിക ഗുരുവിനാൽ പരിശീലിപ്പിക്കപ്പെടുമ്പോൾ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും നമ്മൾ നേരത്തെ പഠിച്ചിട്ടേ. ഓക്കെ, അതിന്റെ ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമിയുള്ള പ്രഭുപാദ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒരുവന് ഭഗവത്ഗീത 18:42 മുതൽ 45 വരെയുള്ള ശ്ലോകങ്ങൾ പരിശോധിക്കാം. ശ്രീ രാമാനുജാചാര്യ അദ്ദേഹത്തിന്റെ വേദാന്ത സംഗ്രഹം എന്ന ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നു: ഏവം വിധ പരാഭക്തി സ്വരൂപജ്ഞാന വിശേഷോസ്വാദക പൂർവോക്താഹരഹർ വചീയമാന ജ്ഞാനപൂർവക കർമാനുഗൃഹീ തഭക്തിയോഗയേവ യഥോക്തം ഭഗവതാ പരാശരേണ വർണ്ണാശ്രമേതി നിഖില ജഗത് ഉദ്ധാരണയാവനിതലേ അവതീർണം പരബ്രഹ്മഭൂത പുരുഷോത്തമ സ്വയം ഏതത് ഉക്തവാൻ സ്വകർമ്മനിരത സിദ്ധിം യഥാ വിന്ദതി തശൃണു യഥ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തതം സ്വകർമ്മണാ തം അഭ്യർച്ഛ സിദ്ധിം വിന്ദതി മാനവഃ. വിഷ്ണുപുരാണം 389 പരാശര മുനി നൽകിയിട്ടുള്ള ശുപാർശയുടെ ഉദ്ധരണി: വർണ്ണാശ്രമാചരാവതാ പുരുഷേണ പരപ്പുമാൻ വിഷ്ണുരാരാധ്യതേ പന്ഥ നാന്യതത്തോഷണ കാരണം. പരമദിവ്യോത്തപുരുഷനായ ഭഗവാൻ വർണ്ണാശ്രമ സമ്പ്രദായത്തിലെ നിർദ്ദിഷ്ട ധർമ്മങ്ങളുടെ ശരിയായ നിർവഹണത്തിലൂടെ ആരാധിക്കപ്പെടുന്നു. ഭഗവാനെ സംതൃപ്തനാക്കാൻ അതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഭാരതവർഷഭൂമിയിൽ വർണ്ണാശ്രമ ധർമ്മ സ്ഥാപനം നിഷ്പ്രയാസം സ്വീകരിക്കാവുന്നതാണ്. ഇന്ന് പക്ഷേ ഭാരതവർഷത്തിലെ ജനങ്ങളിൽ ചില ആസുരീക വിഭാഗങ്ങൾ വർണ്ണാശ്രമ ധർമ്മ സമ്പ്രദായത്തെ അവഗണിക്കുന്നു. ബ്രാഹ്മണരും, ക്ഷത്രിയരും, വൈശ്യരും, ശൂദ്രരും അല്ലെങ്കിൽ ബ്രഹ്മചാരികളും, ഗൃഹസ്ഥരും, വാനപ്രസ്ഥരും, സന്യാസികളുമായി തീരുന്നത് എങ്ങനെയെന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ ഒരു സ്ഥാപനവുമില്ലാതിനാൽ ഈ അസുരന്മാർ വർഗരഹിതമായ സമൂഹം വേണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് എല്ലാം താറുമാറാക്കുന്ന അവസ്ഥയ്ക്ക് വഴിതെളിക്കുന്നു. മതേതര സർക്കാരിന്റെ പേരിൽ അയോഗ്യരായ വ്യക്തികൾ ഭരണകൂടത്തിന്റെ പരമോന്നത പദവികൾ കൈയാളുന്നു. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ ആരും പരിശീലിപ്പിക്കപ്പെടുന്നില്ല. ഇങ്ങനെ ഈ ധർമ്മത്തോടുള്ള ജനങ്ങളുടെ അവജ്ഞ അധികരിക്കുകയും അവർ മൃഗീയ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യും. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മോചനമാണ്. പക്ഷേ
നിർഭാഗ്യവശാൽ ജനങ്ങൾക്ക് പൊതുവെ മോചനത്തിനുള്ള അവസരം നിഷേധിക്കപ്പെടുകയും അതുമൂലം അവരുടെ മനുഷ്യജീവിതം നശിപ്പിക്കപ്പെടുകയും ചെയ്തു. എങ്ങനെ തന്നെയായാലും വർണ്ണാശ്രമധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനും തദ്വാര മാനവ സമൂഹത്തെ നരകീയ അവസ്ഥയിലേക്കുള്ള പാതയിൽ നിന്നും രക്ഷിക്കുന്നതിനും കൃഷ്ണാബോധ പ്രസ്ഥാനം ലോകമെമ്പാടും പ്രചരണം നടത്തി വരുന്നു. പ്രഭുപാദ് കീ ജയ്. 20ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസോ ഭഗവതി സർവഭൂതാത്മന്യാത്മനെ അനുരുക്തേ അനിലയനെ. യോസോ ഭഗവതി സർവഭൂതാത്മന്യാത്മന്യേ ആത്മേ അന്യാനുരുക്തേ അനിലയനെ പരമാത്മനി വാസുദേവ അനന്യ നിമിത്ത ഭക്തിയോഗലക്ഷണോ നാനാഗതി നിമിത്താ വിദ്യാ ഗ്രന്ഥിരന്തനദ്വാരേ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. യോ അസോ ഭഗവതി സർവഭൂതാത്മന്യാത്മേ അനിരുക്തേ അനിലയേനെ പരമാത്മനി വാസുദേവേ അനന്യ നിമിത്ത ഭക്തിയോഗലക്ഷണോ നാനാഗതി നിമിത്താ വിദ്യാ ഗ്രന്ഥിരന്തന ദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള അതൊരു 2 വേർഡ് ഇവിടെ കട്ടാകുന്നുണ്ട്. അതൊരു ഒരുമിച്ച് ചൊല്ലാനായിട്ട് ശ്രമിക്കുക. ഇവിടെ അനിലയേന അതൊരു ഒരു വേർഡാണ് കേട്ടോ, അതിൽ ഇവിടെ കട്ടാവുന്നുണ്ട്. അത് ഒരുമിച്ച് ചൊല്ലാനായിട്ട്. അതേപോലെ യോഗലക്ഷണം എന്നുള്ളത്. അപ്പൊ യോഗലാ വേറെയും ക്ഷണോ വേറെ ആയാലും അത് മീനിങ് ഒക്കെ മാറിപ്പോകും. അപ്പൊ അത് ആ വേർഡ് ചൊല്ലുമ്പോൾ ഒരുമിച്ച് ചൊല്ലാനായിട്ട് നോക്കുക. അനിരുക്തേ അനിലയേനെ. പിന്നെ 2ാമത്തെ ലൈനിൽ ലക്ഷണോ അത് ഒരുമിച്ച് ചൊല്ലും കേട്ടോ. ഓക്കെ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ അസോ ഭഗവതി സർവഭൂതാത്മന്യനാത്മന്യേ രുക്തേ അനിലയനേ പരമാത്മനെ വാസുദേവേ അനന്യനിമിത്ത ഭക്തിയോഗലക്ഷണോ നാനാഗതി നിമിത്താ വിദ്യാഗ്രന്ഥി രന്ധനദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ അസൗ ഭഗവതി സർവബുദ്ധാത്മന്യനാത്മേ അനിരുക്തേ അനിലയനെ പരമാത്മനെ വാസുദേവ അനന്യ നിമിത്ത ഭക്തി യോഗലക്ഷണോ നാനാഗതി നിമിത്താ വിദ്യാ ഗ്രന്ഥിരന്ധനദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ അസൗ ഭഗവതി സർവഭൂതാത്മ്യനാത്മേ അനിരുക്ത അനിലയേന പരമാത്മനി വാസുദേവ അനന്യ നിമിത്ത ഭക്തിയോഗലക്ഷണോ നാനാഗതി നിമിത്താ വിദ്യാ ഗ്രന്ഥിരന്ധന ദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. രമായസ്മേനോൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. യോസൗ ഭഗവതി സർവഭൂതാത്മന്യാത്മേന നിരുക്തേ അനിലയനെ പരമാത്മനി വാസുദേവനന്യ നിമിത്ത ഭക്തിയോഗലക്ഷണോ നാനാഗതി നിമിത്ത വിദ്യാഗ്രന്ഥിരന്ധനദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു.
ഓം നമോ ഭഗവതേ വാസുദേവായ. യോസൗ ഭഗവതി സർവഭൂതാത്മന്യാന ഭൂതാത്മന്യനാത്മേ പരമാത്മനി വാസുദേവേ അനന്യ നിമിത്ത ഭക്തി യോഗലക്ഷണോ നാനാഗതി നിമിത്താ വിദ്യാഗ്രന്ഥിരന്ധനദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസൗ ഭഗവതി സർവഭൂതാത്മന്യനാത്മേ നിരുക്തേ അനിലയനേ പരമാത്മനെ പരമാത്മനി വാസുദേവേ അനന്യേ നിമിത്ത ഭക്തിയോഗലക്ഷണോ നാനാഗതി നിമിത്ത വിദ്യാഗ്രന്ഥിരന്ധനദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി കേൾക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസോ ഭഗവതി സർവഭൂതാത്മന്യനാത്മേ നിരുക്തേ നിലയനേ പരമാത്മനി വാസുദേവേനന്യ നിമിത്ത ഭക്തിയോഗലക്ഷണോ നാനാഗതി നിമിത്താ വിദ്യാഗ്രന്ഥിരന്ധനദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. ഹരേ കൃഷ്ണ. രതിയാചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസോ ഭഗവതി സർവഭൂതാത്മന്യാത്മേൻ ആത്മേ ഭൂതാന്യാത്മേ നിരുക്ത അനിലയനെ പരമാത്മനി വാസുദേവ അനന്യ നിമിത്ത ഭക്തിയോഗ ലക്ഷണോ നാനാഗതി നിമിത്ത വിദ്യാഗ്രന്ഥിരന്ധന ദ്വാരേണ യഥാ ഹി മഹാപുരുഷ പുരുഷ പ്രസംഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഇനി വേറെ ആരെയും ചൊല്ലാൻ ബാക്കിയുണ്ട്. പിന്നീട് ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. കേരളത്തിന്റെ വർത്തനം അനേക ജന്മങ്ങൾക്ക് ശേഷം ഒരുവന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലം പക്വമാകുമ്പോൾ അവന് പരിശുദ്ധ ഭക്തന്മാരോട് സഹവസിക്കുവാൻ അവസരം കഴിയും. അപ്പോൾ അവന് പലവിധ ഫലേച്ഛകർമ്മങ്ങളാൽ ഉണ്ടായ അജ്ഞതയുടെ ബന്ധനത്തിന്റെ കെട്ട് ഛേദിക്കുവാൻ കഴിയും. ഭക്തന്മാരോടുള്ള സഹവാസത്തിന്റെ ഫലമായി അവന് ക്രമേണ അതീന്ദ്രിയനും ഭൗതിക ലോകത്തോട് സംഘമില്ലാത്തവനും മനസ്സിനും വാക്കിനും അതീതനും എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രനുമായ വാസുദേവ ഭഗവാന് സേവനങ്ങൾ അർപ്പിക്കുവാൻ കഴിയും. ഭക്തിയോഗം വാസുദേവ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനമാണ് മോചനത്തിന്റെ യഥാർത്ഥ പാദം. ഭാവാർത്ഥ ഭക്തിവേദാന്ത ബ്രഹ്മസാക്ഷാത്കാരം മോചനത്തിന്റെ സാമ്രാജ്യത്തിലേക്കുള്ള പ്രാരംഭവും പരമാത്മ സാക്ഷാത്കാരം കൂടുതൽ പുരോഗതിയുമാണ്. പക്ഷെ ഒരുവൻ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ ശാശ്വത സേവകനാണ് താനെന്ന അവന്റെ യഥാർത്ഥ പദവി മനസ്സിലാക്കുമ്പോൾ അവൻ യഥാർത്ഥ മോചനം കൈവരിക്കുന്നു. മുക്തിർഹിത്വാന്യതാരൂപം സ്വരൂപേണ വ്യവസ്ഥിതി. മുക്തിർഹിത്വാന്യതാരൂപം സ്വരൂപേണ വ്യവസ്ഥിതി. ഭൗതിക ലോകത്തിൽ ശരീരസങ്കല്പത്തിൽ എല്ലാവരും തെറ്റായ മാർഗത്തിൽ വർത്തിക്കുന്നു. ഒരുവൻ ബ്രഹ്മഭൂതത്തിൽ ആത്മസാക്ഷാത്കാരത്തിലാകുമ്പോൾ താൻ ശരീരമല്ലെന്നും ശരീരസങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് ഉപയോഗശൂന്യമാണെന്നും തെറ്റായി നയിക്കപ്പെടുന്നത് മൂലമാണ് അങ്ങനെ പ്രവർത്തിക്കുന്നതെന്നും അവനെ മനസ്സിലാകും. അപ്പോൾ അവന്റെ ഭക്തിയുത സേവനം ആരംഭിക്കുകയായി. ഭഗവത്ഗീത 18:54 ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോച്യതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. പ്രകാരം അതീന്ദ്രിയതയിൽ സ്ഥിതി ചെയ്യുന്ന ഒരുവനെ പരബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുകയും പൂർണ്ണ സന്തോഷവാനായി തീരുകയും ചെയ്യുന്നു. അവനൊരിക്കലും ദുഃഖിക്കുകയോ എന്തെങ്കിലും ആഗ്രഹിക്കുകയോ ചെയ്യില്ല. അവൻ എല്ലാ ജീവസത്തുക്കളോടും സമമായി വർത്തിക്കും. ആ തലത്തിൽ അവൻ എനിക്ക് വേണ്ടിയുള്ള പരിശുദ്ധ ഭക്തിത സേവനം നേടുന്നു. ഭക്തിത സേവനം യഥാർത്ഥമുള്ള മോചനമാണ്. ഒരുവൻ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ
സൗന്ദര്യത്തിൽ പൂർണ്ണമായി ആകർഷിക്കപ്പെടുകയും അവന്റെ മനസ്സ് സദാ അദ്ദേഹത്തിന്റെ പങ്കജപാദങ്ങളിൽ മുഴുകുകയും ചെയ്യുമ്പോൾ അവൻ അവന്റെ ആത്മസാക്ഷാത്കാരത്തിന് സഹായകമല്ലാത്ത ഒന്നിലും താല്പര്യം പ്രകടിപ്പിക്കില്ല. മറ്റു വാക്കുകളിൽ അവന് ഭൗതിക പ്രവർത്തനങ്ങളിലുള്ള എല്ലാ താല്പര്യവും നഷ്ടപ്പെടും. തൈത്തരീയ ഉപനിഷത്ത് 2:7 പറയുന്നു, ഏഷഹിയേവാനന്ദേതി യതിഹി ഏവൈഷ ഏതസ്മിന്ന ദൃശ്യേ അനാത്മേ അനുരുക്തേ അനിലയേന അഭയം പ്രതിഷ്ഠാം വിന്ദതി അധസ്സോ അഭയം ഗതോ ഭവതി. ഏഷ ഹി ഏവാനന്ദയതി യഥാ ഹി ഏവൈഷ ഏതസ്മിന്ന ദൃശ്യേ അനാത്മേ അനുരുക്തേ അനിലയനേ അഭയം പ്രതിഷ്ഠാം വിന്ദതി അധസ്സോ അഭയം ഗതോ ഭവതി. ഒരു ജീവാത്മാവ് തന്റെ സന്തോഷം ആനന്ദത്തിന്റെ അടിസ്ഥാന തത്വമായ ആധ്യാത്മിക ആത്മസാക്ഷാത്കാരത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നതെന്ന് പൂർണ്ണമായി മനസ്സിലാക്കുകയും ആർക്കും മീതെ മറ്റൊരു ഈശ്വരനുമില്ലയോ ആ ഭഗവാന്റെ സേവനത്തിൽ ശാശ്വതമായി സ്ഥിതി ചെയ്യുകയും ചെയ്യുമ്പോൾ പരമാനന്ദപൂർണമായ ആധ്യാത്മിക ജീവിതത്തിൽ സുസ്ഥാപിതമായി തീരും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ. ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇപ്പൊ ഇന്നലെ അവസാനമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത് നരനാരായണ ഋഷിമാരെ കുറിച്ചിട്ടൊക്കെയാണ് അല്ലെ. നരനാരായണ ഋഷിമാർ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. നാരായണനായിട്ടും ഭഗവാൻ തന്നെയും നരനായിട്ട് അർജുനനുമാണ് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. എങ്ങനെ തപശ്ചര്യകൾ ചെയ്യണം എന്നുള്ളത് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുവാനായിട്ടാണ് അല്ലെ. അനേകം അപ്സരസുകളൊക്കെ ഇന്ദ്രൻ അയച്ചതും അല്ലെ, തിരിച്ച് ഇന്ദ്രനെ അവരെക്കാളും മനോഹരിയായിട്ട് ഒരു അപ്സരസിന് തിരിച്ചു നൽകിയതും ഒക്കെ നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുകയുണ്ടായി. പിന്നീട് ഭാരതവർഷത്തിലുള്ള വിവിധ പർവ്വതങ്ങളെ കുറിച്ചിട്ട് പറയുന്നു, അതുപോലെ തന്നെ പുണ്യനദികളെ കുറിച്ചിട്ടും പറയുന്നു. ഇതൊക്കെ ഈ ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ടും അവരുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കി തീർക്കുവാനും വേണ്ടിയിട്ട് ഈ പുണ്യനദികളെ സ്നാനം ചെയ്യുകയും അതുപോലെ തന്നെ അത് സ്മരിച്ചാൽ തന്നെ അവർക്കതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുമെന്ന് പറയും അല്ലെ. പല നദികളും നമ്മൾ കേൾക്കുന്നതായിരിക്കും അല്ലെ, എന്നാൽ ഓരോ പേരുകളും നമ്മൾ കേൾക്കാത്ത ധാരാളം നദികളും. ഗോദാവരി, സരസ്വതി അല്ലെ, അങ്ങനെയുള്ള കുറെ നദികൾ നമ്മൾ കേൾക്കുന്നതാണ്. സരയൂ നദി, ഇതൊക്കെ എന്താണ്, എല്ലാവർക്കും അതിൽ സ്നാനം ചെയ്യാനും അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി തീർക്കാനും പറയുന്നു. ഈ നദികളെ സദാ സ്മരിക്കുന്നത് മൂലം ഭാരതവർഷവാസികൾ പവിത്രരാണ്. ചിലപ്പോൾ അവർ ഈ നദികളുടെ നാമങ്ങൾ മന്ത്രങ്ങളായി ഉരുവിടുന്നു. ചിലപ്പോൾ ഈ നദികളെ സ്പർശിക്കുന്നതിനും അവയിൽ സ്നാനം ചെയ്യുന്നതിനും അവയിലേക്ക് പോകുന്നു. അപ്രകാരം ഭാരതവർഷവാസികൾ പരിശുദ്ധരായിത്തീരുന്നു. ആരാണ് ഭാരതവർഷവാസികൾ? നമ്മളൊക്കെ തന്നെയാണ് ഭാരതവർഷത്തിന്റെ മുതാന തിരുമേനി പറയുന്നത്. കലിയുഗത്തിലെ ഭാരതവർഷത്തിലെ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജന്മമെടുക്കുവാനായിട്ട് ദേവന്മാരൊക്കെ ആഗ്രഹിക്കുന്നു. എന്തിനാണ്? ഇവിടെ വെച്ച് മാത്രമേ ഈ കർമ്മങ്ങളൊക്കെ തീർത്തിട്ട് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. മുതാന തിരുമേനി പറയുന്നു, നമുക്ക് പുൽക്കൊടിയൊന്നും അല്ല അല്ലെ,
കാലം ഇന്ന് കലിയുഗമല്ലയോ ഭാരതം. ആരാ പാടുന്നത്? എന്താണ് തിരുമേനി പറയുന്നത്? കുറെ മാതാജിമാർ. ശാരദജി നമ്പൂതിരി മാതാജി പാടുന്നത് ആ ഒരു 3-4 വരി. കാലം ഇന്നു കലിയുഗമല്ലയോ. അറിയോ മാതാജിക്ക്? അറിയുന്ന ആൾ കൈവത്തിക്കുള്ളൂ, അവരെ അഡ്മിറ്റ് ചെയ്യാം. എന്താണ് തിരുമേനി മനോഹരമായിട്ട് പറയുന്നത് ഈ ഭാഗവത്തിലൊക്കെ തത്വം. ഓക്കെ, ശാരദജി നമ്പൂതിരി പാടിക്കോ, ചൊല്ലിക്കോ. കുറച്ച് ലിറിക്സ്. കാലം ഇന്നു കലിയുഗമല്ലയോ ഭാരതമി. ചൊല്ലിക്കോ. അത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ടോ? ഇല്ല, മാതാജിക്ക് അറിയോ ആ പൂന്താനം തിരുമേനിയുടെ? അതാണ് ചോദിച്ചത്. നോക്കി ചൊല്ലണം, എന്നാലേ അറിയാവുള്ളൂ. ഓക്കെ, ദിവസം ചൊല്ലുന്ന കുറെ പേരുണ്ട്. ഓക്കെ, അത് ആരെങ്കിലും അറിയുന്ന ആളുണ്ടെങ്കിൽ കൈയ്യൊട്ടി നോക്കി ചൊല്ലിയാലും കുഴപ്പമില്ല, വേഗം വേണം. ഓക്കെ, ചൊല്ലിക്കോളൂ മാതാജി. കാലമിന്നോ കലിയുഗമല്ലയോ ഭാരതമി പ്രദേശവുമല്ലയോ നമ്മളെല്ലാം നരന്മാരുമല്ലയോ ചെമ്മെ നന്നായി നിരൂപിപ്പിനില്ല എല്ലാരും ഹരിനാമങ്ങളില്ലാതെ പോകയോ നരകങ്ങളിൽ പേടി കുറയുകയോ നാവുകൂടാതെ ജന്മമതാകയോ നമുക്കിന്നീ വിനാശമില്ലാതെയോ കഷ്ടം കഷ്ടം നിരൂപണം കൂടാതെ ചുട്ടു തിന്നുന്നു ജന്മം പഴുത്തെ നാം. ഹരേ കൃഷ്ണ. എത്ര ജന്മം, അത് കഴിഞ്ഞിട്ടാട്ടോ. എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം മരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അത്ര വന്നിട്ട വണ്ണം ലഭിച്ചോരു മർത്യജന്മത്തിൻ മുമ്പേ കഴിച്ചു നാം എത്രയും പണി പെട്ടിട്ടിങ്ങു മാതാവിൻ ഗർഭപാത്രത്തിൻ വീണതറിഞ്ഞാലും 10 മാസം വയറ്റിൽ കഴിഞ്ഞുപോയി 10 12 ഉണ്ണിയായിട്ടും പോയി തന്നെ താൻ അഭിമാനിച്ചു പിന്നീടം തന്നെ താൻ അറിയാതെ കഴിയുന്നു ഇത്ര കാലമിരിക്കുമിനി എന്നും സത്യമോ നമുക്കേതുമിന്നൊന്നില്ലല്ലോ നിർപ്പോള പോലെയുള്ളൊരു ദേഹത്തിൻ വീർപ്പു മാത്രമുണ്ടിങ്ങനെ കാണുന്നു. ഹരേ കൃഷ്ണ. സമയക്കുറവ് മൂലമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ നമ്മുടെ ഭാഗവത തത്വമൊക്കെ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പൂന്താനം തിരുമേനി പറഞ്ഞു. എന്താണ്, ദേവന്മാര് പോലും ആഗ്രഹിക്കുന്നതാണ് ഈ കലിയുഗത്തിൽ ഒരു ഭാരതവർഷത്തില് ഒരു പുൽക്കൊടിയായിട്ട്. നമ്മൾ ജംബുദ്വീപില് 9 ഖണ്ഡങ്ങളെ കുറിച്ച് 9 വർഷങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചു അല്ലെ. അതില് പ്രധാനപ്പെട്ടത് മധ്യത്തിലുള്ളതാണ് എന്താണ് ജംബുദ്വീപ്. 7 ദ്വീപുകളുണ്ട്, അതില് പ്രധാനപ്പെട്ടതാണ് ജംബുദ്വീപ് അല്ലെ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭാരതവർഷം എന്ന് പറയുന്നത്. ഈ ഭാരതഖണ്ഡം, ഭാരതവർഷം എന്ന് പറയുന്നത്. അപ്പൊ അതിലൊരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിക്കാനായിട്ട് ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരും ഒക്കെ ആഗ്രഹിക്കുന്നു. അവർക്കൊക്കെ ദേവന്മാർക്കൊക്കെ അനേക വർഷങ്ങൾ ആയുസ്സുണ്ട്. അവർക്ക് ബ്രഹ്മാവിനായാലും ഇന്ദ്രനൊക്കെ അല്ലെ. ബ്രഹ്മാവിനാണ് കൂടുതൽ ആയുസ്, ഇന്ദ്രനൊക്കെ എല്ലാ സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അവർക്ക് മുക്തി ലഭിക്കുവാൻ പ്രയാസമാണ്. അപ്പൊ അതിനെന്താണ്, ഈ ഭാരത ഭൂമിയിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും, പുൽക്കൊടിയായിട്ട് ജനിച്ചാൽ എന്താണ്, ആ ഭക്തന്മാരുടെ പാദധൂളികളെങ്കിലും ശിരസ്സാണ് അല്ലെ. ഉദ്ധവരി ഭഗവാന്റെ സുഹൃത്തും ഭഗവാനെ പോലെ തന്നെ എന്താ പറയുക അത്രയും സുന്ദരനുമായിട്ടുള്ളതാണ് അല്ലെ. ഭഗവാന് ദൂതനായിട്ട് ഉദ്ധവരെയൊക്കെ അയക്കുകയുണ്ടായി പുരുഷത്വം ഗോപികമാരെയൊക്കെ ഉപദേശിക്കുക. അപ്പോ ആ ഉദ്ധവര് പോലും ആഗ്രഹിക്കുന്നു. ഉദ്ധവര് പറയുന്നു, എനിക്ക് ഇവിടെ തന്നെ വൃന്ദാവനത്തിന് തന്നെ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജന്മം എടുത്താൽ മതി എനിക്ക്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പാദരേണുക്കൾ എന്റെ ശിരസിൽ അണിയാതെ. ആ ശുദ്ധ ഭക്തന്മാര് നടന്നു പോകുമ്പോൾ ആ പുൽക്കൊടിയില്ലെങ്കിലും മതിയല്ലോ. ഇവിടെ പൂന്താനം തിരുമേനി പറയുന്നു, നമ്മൾ ഇപ്പോഴുള്ളത്, അപ്പൊ ദേവന്മാരൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇപ്പോഴുള്ളത്
കലിയുഗത്തിലാണ് അല്ലെ. മറ്റുള്ള 4 യുഗങ്ങളിലും വെച്ചിട്ട് വേഗത്തില് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ് ഈ കലിയുഗം. മറ്റുള്ള യുഗങ്ങളിലൊക്കെ അല്ലെ ഏറ്റവും മോശം യുഗമാണ് കലിയുഗം അല്ലെ. എങ്കിലും പറയുന്നു കലോർദോഷനിധി രാജനസ്തിയേകോ മഹാഗുണ കീർത്തനായേവ കൃഷ്ണസ്യാമുക്ത സംഗംബരം രചയത്. കലിയുഗം അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞതാണ് ഹേ രാജ. എന്നാലും ഒരേ ഒരു നല്ല ഗുണം മാത്രമുണ്ട്. ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് ഇവിടുന്ന് മുക്തരാകാം, ഇവിടുന്ന് മോചനം നേടാം. അപ്പൊ ഭൂതാനം തിരുമേനി അതുകൊണ്ട് പറയുന്നു നമ്മൾ ഇപ്പോഴും ഇവിടെയുള്ളത് കലിയുഗത്തിലാണ്. എന്താണ് യുഗങ്ങളിൽ നല്ല വേഗത്തില് മുക്തി ലഭിക്കുവാനായിട്ടുള്ളത് കലിയുഗം വരുന്നത്. മറ്റുള്ളതൊക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ തപശ്ചര്യകൾ ചെയ്തിരുന്നു. സത്യയുഗത്തിലൊക്കെ അവർക്ക് 1,00,000 വർഷം ആയുസ്സുണ്ടായിരുന്നു. അതുപോലെ ത്രേതായുഗത്തിലും വലിയ വലിയ യജ്ഞങ്ങളൊക്കെ നടത്തി അല്ലെ. ദ്വാപരയുഗത്തിൽ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച ആരാധനയൊക്കെ. എന്നാൽ കലിയുഗത്തില് ഭഗവാന്റെ തിരുനാമം ഒന്ന് ജപിക്കുന്നത് കൊണ്ട് മാത്രം അവർക്ക് മുക്തി ലഭിക്കുന്നു. അപ്പൊ നമ്മളൊക്കെ ഇവിടെ കലിയുഗത്തില് ആണ് ജീവിക്കുന്നത്. അതും ഭാരതഖണ്ഡത്തില് അല്ലെ, ഭാരതവർഷത്തിൽ ജീവിക്കുന്നു. ഭാരതഖണ്ഡത്തില് അതും പുൽക്കൊടിയായിട്ടല്ല, നരന്മാരായിട്ട് അല്ലെ മനുഷ്യജന്മം ലഭിച്ച് നമുക്ക് എന്ന് പറയും. അപ്പൊ അത് അത്രയും എന്താ പറയാ, നമുക്കതിന്റെ പ്രാധാന്യം അറിയാൻ അത് അത്രയും റയർ ആയിട്ട് മാത്രം, അത്രയും അപൂർവമായിട്ട് അല്ലെ. 84 ലക്ഷം ജീവി വർഗങ്ങൾ ഉണ്ടെന്ന് പറയും. 84 ലക്ഷം വെള്ളത്തിൽ വസിക്കുന്നവ, അങ്ങനെ മറ്റുള്ള സസ്യങ്ങള്, മറ്റുള്ള മൃഗങ്ങള്. അപ്പൊ ഇതില് 4 ലക്ഷം മാത്രമേ മനുഷ്യവർഗങ്ങളായിട്ട് പറയുന്നുള്ളൂ. ബാക്കി 80 ലക്ഷം എന്താണ്? മറ്റുള്ള വിവിധ യോനികൾ, മറ്റുള്ള വിവിധ ജീവിവർഗങ്ങളാണ്. അപ്പൊ അത്രയും 4 ലക്ഷം. ആ 4 ലക്ഷത്തിൽ തന്നെ കൃഷ്ണഭക്തി ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ അത്രയും വിരളമായിട്ടാണ് അല്ലെ. ബ്രഹ്മാണ്ടേ പ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലത. അനേക ജന്മങ്ങള് മാതാജി ഇപ്പൊ ചൊല്ലിയിൽ പറഞ്ഞു. എത്ര ജന്മം മലത്തിൽ കിടന്നതും എത്ര ജന്മം, അങ്ങനെ മരങ്ങളായി, അങ്ങനെ ഓരോരോ ജീവിവർഗങ്ങളിലൂടെയും നമ്മൾ വന്നിട്ട് അവസാനമായിട്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തിഗത സേവനങ്ങൾ അനുഷ്ഠിച്ചിരുന്ന് തിരിച്ചു പോവാനായിട്ടുള്ളതാണ്. തിരുമേനി വെറുതെ നശിപ്പിച്ചു കളയുന്നു, പാഴാക്കി കളയുന്നു ഈ മനുഷ്യജന്മം. ഓ അത്രയും എന്താ പറയാ റയർ ആയിട്ട് ലഭിക്കുന്നതാണ് മനുഷ്യജന്മം. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനുഷ്യജന്മം അല്ലെ. അത് ഭക്തി. അപ്പൊ ഇവിടെ പറയുന്നത് ഭാരതവർഷത്തിലുള്ളവർക്കൊക്കെ എന്താണ്? ആ നദിയുടെ നാമങ്ങൾ ജപിച്ചാൽ തന്നെ അവർക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. നമ്മള് ഗംഗയെ ആവാഹിക്കുന്ന മന്ത്രം ഗംഗയെ ചൈവനെ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധി. ഗംഗാജലം നമ്മൾ ആചമനത്തിനൊക്കെ ഗംഗാജലം ഉണ്ടാക്കും. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? ഗംഗയെ ചൈവനെ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധി. ഈ ജലത്തില് നിങ്ങൾ എല്ലാവരും സന്നിഹിതനായ അവരെയൊക്കെ സ്മരിക്കുന്നു. അവരോടൊക്കെ ആ ജലത്തിൽ സന്നിഹിതനാവാനും നമുക്ക് അത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെ ശുദ്ധരാക്കാനും പറ്റും. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ നാമവും. യസ്മരേത് പുണ്ടരീകാശ സൗഭാഗ്യാഭിലാഷ. ആ പുണ്ടരീകാശനെ സ്മരിക്കുകയാണെങ്കിൽ എന്താ പറയുന്നത്? അകവും പുറവും ഒക്കെ നമ്മളെ ശുദ്ധിയാവും. ഇപ്പൊ ഇവിടെ പറയുന്നത് അങ്ങനെ അനേകം നദികളുണ്ട്. ഇതൊക്കെ ഭാരതവർഷത്തിലുള്ളവർക്ക് അവരെ പവിത്രരാക്കുന്നു. അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായിത്തീരുന്നു. അവരൊരിക്കൽ അതിൽ സ്പർശിക്കുമെങ്കിൽ തന്നെ അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതെ, അതുപോലെ തന്നെ സ്മരിക്കുകയാണെങ്കിൽ തന്നെ, ഈ നദികളെ സ്മരിക്കുകയാണെങ്കിൽ തന്നെ അവരുടെ പാപങ്ങളൊക്കെ ഇല്ല. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഭാരതവർഷത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതിന്റെ ആ പേര് പോലും നമ്മൾ ഇന്ന് പറയുന്നില്ല അല്ലെ. ബ്രിട്ടീഷുകാർ തന്നിട്ടുള്ള പേരാ പറയും, ഇന്ത്യ. ഇപ്പൊ ഭാരതവർഷം എന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇട്ട് പേരാണെന്ന് ഒരു പൊതുവൊരു ധാരണയും. ഭാരതം അത് അവർ മാത്രം പറയുന്നത്, അത് നമുക്ക് വേണ്ട ആ കക്ഷികളെ പേരെന്ന് എടുത്ത് പറയും. പൊതുവെ ഒരു തെറ്റായ ധാരണയുണ്ട്. ഇതെന്താണ്? ഭരത മഹാരാജാവ് നമ്മുടെ രാമായണത്തിലുള്ള ഭരത മഹാരാജാവ് അല്ലെ. സാക്ഷാൽ ഭഗവാനായിട്ടുള്ള ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഭരത മഹാരാജാവ് ഭരിച്ചിരുന്ന രാജ്യമായതുകൊണ്ടാണ് ഇത് ഭാരതവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭാരതവർഷം ആ പേര് പോലും നമ്മൾ ഉപയോഗിക്കില്ല. ഇന്ത്യ ബ്രിട്ടീഷുകാർ നൽകിയിട്ടുള്ളതാണ് ഇന്ത്യ എന്നുള്ളത്. അപ്പൊ ഭാരതവർഷത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. കലിയുഗത്തിൽ ഭാരതവർഷത്തിലാണ്. അപ്പോ ഇങ്ങനെയുള്ള ധാരാളം ആനുകൂല്യങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്നു ഭഗവാന്റെ തിരുനാമം. അതുപോലെ പുണ്യ നദികള്, അതുപോലെ തന്നെ നേരത്തെ പർവ്വതങ്ങൾ പറഞ്ഞു അല്ലെ, പുണ്യപർവ്വതങ്ങള്. ഇതൊക്കെ എന്താണ്?
നമുക്ക് ഇവിടുന്ന് ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് കൂടുതൽ നമ്മളെ ആത്മീയമായിട്ട് ഉയരാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ ഭൂഖണ്ഡത്തിൽ ജനിക്കുന്ന ജനങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ സത്വ രജ തമോ ഗുണങ്ങളാൽ വിഭജിക്കപ്പെടും. ചിലർ ശ്രേഷ്ഠ വ്യക്തികളായി ജന്മമെടുക്കുന്നു, ചിലർ സാധാരണ മനുഷ്യജീവികളായി ജന്മമെടുക്കുന്നു, ചിലരുടെ അത്യന്തഹീന ജന്മം. എന്തുകൊണ്ടെന്നാൽ ഭാരതവർഷത്ത് ഓരോരുത്തരും അവരുടെ പൂർവ്വകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജന്മം. ഇവിടെ ജനിക്കുന്നവരൊക്കെ എന്തുകൊണ്ടാണ്? അവരുടെ പൂർവ്വജന്മ കർമ്മഫലമായിട്ടാണ് ഓരോ കുടുംബത്തിൽ ജനിക്കുന്ന ഒരാൾ ധനവാനായിട്ട് ജനിക്കുന്നതും, ഒരാള് ദരിദ്രനായിട്ട് ജനിക്കുന്നതും, ഒരാള് എന്താ പറയാ ഉയർന്ന കുടുംബത്തിൽ ജനിക്കുന്നതും താഴ്ന്ന കുടുംബത്തിൽ ജനിക്കുന്നതും ഒക്കെ അവന്റെ കർമ്മഫലം അനുസരിച്ചിട്ടാണ് എന്നത്. ഒരുവന്റെ പദവി ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനാൽ ഉറപ്പിക്കപ്പെടുന്ന വർഷം അവൻ 4 സാമൂഹിക വിഭജന പ്രകാരവും 4 ആധ്യാത്മിക വിഭജന പ്രകാരവും വിഷ്ണു ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നതിന് ശരിയായി പരിശീലിക്കപ്പെടുന്ന പക്ഷം അവന്റെ ജീവിതം പരിപൂർണമായി തീരും. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതം പരിപൂർണമായി തീരും. 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും അല്ലെ, ഇതെന്തിനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? എല്ലാവർക്കും നല്ല രീതിയിൽ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട്. ഈ ആശ്രമങ്ങളുടെയൊക്കെ ഉദ്ദേശം ഭക്തിത സേവനം അല്ലെ. ബ്രഹ്മചര്യായാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥനായാലും സന്യാസനായാലും ഒരേ ഒരു ലക്ഷ്യമാണ്, ഭക്തിത സേവനങ്ങൾ നല്ല രീതിയിൽ അനുഷ്ഠിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുക. അതിനെ ബ്രഹ്മചാരിയായിട്ട് ഒരാൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്താണ്? അദ്ദേഹത്തിന് ഗൃഹസ്ഥനാവാം അല്ലെ. ഗൃഹസ്ഥ ജീവിതം അതിനും ഒരു പരിധി കണക്കാക്കിയിട്ടുണ്ട് അല്ലെ. ഒരു 50 വയസ്സൊക്കെ ഗൃഹസ്ഥ ജീവിതം നേരത്തെയുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ എന്താണ്? വാനപ്രസ്ഥം, തീർത്ഥസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക അല്ലെ. കുടുംബത്തിന്റെ ചുമതലകളെ എന്താ വളർന്നു വന്ന മക്കളെയൊക്കെ കുടുംബത്തിന്റെ ചുമതലകളെ ഏൽപ്പിച്ച് പുണ്യ തീർത്ഥസ്ഥലങ്ങള് അവിടെയൊക്കെ സന്ദർശിക്കുകയും സാധുക്കളിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുകയൊക്കെ ചെയ്യാം. വാനപ്രസ്ഥം. നമുക്ക് വാനപ്രസ്ഥമായിട്ട് വേറെ സ്ഥലങ്ങളിലൊന്നും പോകാൻ സാധിക്കുന്നില്ല. നമ്മള് കുറച്ചെങ്കിലും സീരിയസ് ആയിട്ട് നമ്മളൊരു 50 വയസ്സിനൊക്കെ ശേഷം ഭക്തി അനുഷ്ഠിക്കുക, ഭക്തി സേവനങ്ങൾ ചെയ്യുക അല്ലെ. എന്താണ്? ഏത് സമയവും തട്ടിപ്പോകാം 50 വയസ്സിന് ശേഷം, യാതൊരു ഗ്യാരണ്ടി ഇല്ല അല്ലെ. ഇപ്പം പ്രായേണ അല്പായുഷ സഭ്യ കലോസ്മിൻ യുഗേ ജനായ, അത്രയും അല്പായുസുക്കളാണ് കലിയുഗത്തിലെ ജനങ്ങൾ. കലിയുഗം ഓരോ വർഷങ്ങൾ കൂടിക്കൂടി വരുമ്പോ എന്താണ്? ആയുസ് ചുരുങ്ങി വരുന്നു അല്ലെ. ഇപ്പൊ നമ്മൾ 2025 കഴിഞ്ഞ് 2026 അങ്ങനെ ഓരോ വർഷം പുരോഗമിക്കുമ്പോ വർഷങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി പോകുന്നത്. എന്നാൽ നമ്മുടെ ആയുർദൈർഘ്യം കുറഞ്ഞു വരുന്നു. പഴയ കാലങ്ങളിലൊക്കെ 100, 90, 80, 70, 60 അങ്ങനെ കുറഞ്ഞു വരുന്ന അല്ലെ. കലിയുഗം കൂടുതൽ ആവും തോറും പറയുന്നു ചെറിയ പ്രായത്തിൽ തന്നെ അവരൊക്കെ വിവാഹിതരാവും, അവരൊക്കെ കുട്ടികളാവും, മുത്തശ്ശന്മാരാവും, മരിക്കും. ഒരു 30, 40 വർഷമൊക്കെ ജീവിച്ചിരിക്കും. അത്രയും മാത്രമേ ഉള്ളൂ. അതും ചുരുങ്ങി വരും. ഓക്കെ. അപ്പോ എന്താണ് പറയുന്നത്? അതുപോലെ തന്നെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ അല്ലെ. ചാതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ അല്ലെ. അതില് പലപ്പോഴും അതിനെ വിമർശിക്കുന്ന ആൾക്കാരൊക്കെ കാണാം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ 4 വിഭാഗങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളത്? നല്ല രീതിയിൽ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചു. പൊളിറ്റീഷ്യന്മാരൊക്കെ പലപ്പോഴും പറയും ഭഗവാൻ എന്തിനാണ് എല്ലാരെയും തരംതിരിച്ച്, ഭഗവാൻ തരംതിരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കവലപ്രസംഗം നടത്തും. അവർ ആദ്യത്തെ വരികളെ പറയും ചാതുർവർണ്ണ്യമയാ സൃഷ്ടം, അത്ര മാത്രമേ പറയൂ. ഭഗവാൻ 4 വിഭാഗങ്ങളാക്കി ജനങ്ങളെയൊക്കെ വിഭജിച്ചു എന്നൊക്കെ പറയും. അതിന്റെ താഴത്തെ വരികളൊന്നും അവർ പറയില്ല. അതിന്റെ കൂടെ എന്താണ് അത് പറഞ്ഞാല് എല്ലാവർക്കും അതിന്റെ അർത്ഥം കിട്ടി. ചാതുർവർണ്ണ്യമയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ തിരിച്ചിരുന്നത്. അല്ലാതെ സ്കിന്നിന്റെ നിറം നോക്കിയിട്ടോ അല്ലെങ്കിൽ സൗന്ദര്യം നോക്കിയിട്ടോ ഇതൊന്നല്ല അല്ലെ. ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ഒരാൾ ജനിച്ചു എന്ന് വെച്ചിട്ട് അവൻ ബ്രാഹ്മണന്റെ യോഗ്യതകളൊന്നും ഇല്ലെങ്കിൽ എന്താണ് അവനെ ബ്രാഹ്മണനാക്കിയിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. അതാണ് അതേസമയം ഒരു ചണ്ടാലന്റെ ശൂദ്ര കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തി ബ്രാഹ്മണന്റേതായിട്ടുള്ള അതിലും നല്ല രീതിയിൽ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ച ഒരു വൈഷ്ണവനാണെങ്കിൽ എന്താണ് അവൻ ബ്രാഹ്മണനേക്കാളും ഉയർന്നവനാണ്. അപ്പൊ 4 വിഭാഗങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത് നല്ല രീതിയിൽ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചു പോകാനാണ്. ഓരോരോ വിഭാഗങ്ങൾക്കും ഓരോ കാര്യങ്ങൾ നൽകിയിരിക്കുന്നത് അല്ലെ. ബ്രാഹ്മണർ
വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക, അതുപോലെ ക്ഷത്രിയർ രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക, അതുപോലെ വൈശ്യർ കൃഷി, വാണിജ്യം, ഗോരക്ഷ, അല്ലെ ശൂദ്രര് ഇവരെ എല്ലാ വിഭാഗങ്ങളെയും സഹായിക്കുക എന്നത്. ശൂദ്രരെ അടിമകളാക്കിയിട്ടല്ല, അവർക്ക് എന്താണ് എല്ലാ വിഭാഗങ്ങളെയും സഹായിക്കുകയാണെങ്കിൽ എന്താണ് അവരിൽ നിന്നും കാരുണ്യം ലഭിക്കും. അവരുടെ സഹായം കൊണ്ട് ശൂദ്രർക്കും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും തിരിച്ചു പോകാനായിട്ട്. അതുപോലെ തന്നെയാണ് ആശ്രമങ്ങളും. 4 ആശ്രമങ്ങൾ. ഇതിൽ ഏത് ആശ്രമമായാലും എന്തിനു വേണ്ടിയിട്ടാണ് ആശ്രമങ്ങൾ സ്വീകരിക്കുന്നത്? ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ നല്ല രീതിയിൽ അനുഷ്ഠിക്കുവാനായിട്ട്. ഇതിനെ ഈ ശ്ലോകത്തിലുള്ള അതേ വരികൾ തന്നെ ഇവിടെ രാമാനുജാചാര്യരൊക്കെ പറഞ്ഞിട്ടുള്ളതിനെ കുറിച്ച് ശ്രീല പ്രഭുപാദർ പറയുന്നു. വേദാന്ത സംഗ്രഹത്തിലൊക്കെ എഴുതിയിട്ടുള്ളത് നമ്മളിവിടെ കണ്ടിട്ടുള്ള ഏകദേശം അതേപോലത്തെ വരികൾ ഇവിടെയും കാണാം. ഈ ശ്ലോകത്തിലുള്ള പോലത്തെ ഇതിലൊക്കെ എന്താണ് പറയുന്നത്? വർണ്ണാശ്രമ ധർമ്മങ്ങള് പിന്തുടരാനായിട്ട് പറയുന്നു. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ വിഷ്ണു ഭഗവാൻ വർണ്ണാശ്രമ സമ്പ്രദായത്തിൽ നിർദ്ദിഷ്ട ധർമ്മങ്ങളെ ശരിയായ നിർവഹണത്തിലൂടെ ആരാധിക്കപ്പെടുന്നു. ഭഗവാനെ സംതൃപ്തനാക്കാൻ അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഭാരതവർഷ ഭൂമിയിൽ വർണ്ണാശ്രമ ധർമ്മസ്ഥാപനം നിഷ്പ്രയാസം സ്വീകരിക്കാവുന്ന ഇന്ന് പക്ഷേ ഭാരതവർഷത്തിലെ ജനങ്ങളിൽ ചില ആസുരിക വിഭാഗങ്ങൾ വർണ്ണാശ്രമ ധർമ്മ സമ്പ്രദായത്തെ അവഗണിക്കുന്നു. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും അല്ലെങ്കിൽ ബ്രഹ്മചാരികളും ഗൃഹസ്ഥരും വാനപ്രസ്ഥരും സന്യാസികളും ആയിത്തീരുന്നത് എങ്ങനെയെന്ന് ജനങ്ങളെ പഠിപ്പിക്കുവാൻ ഒരു സ്ഥാപനവും ഇല്ലാതിനാൽ ഈ അസുരന്മാർ വർഗരഹിതമായ സമൂഹം വേണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതെല്ലാം താറുമാറാക്കുന്ന അവസ്ഥയ്ക്ക് വഴി തെളിയിക്കുന്നു. മതേതര സർക്കാരിന്റെ പേരിൽ അയോഗ്യരായ വ്യക്തികൾ ഭരണകൂടത്തിന്റെ പരമോന്നത പദവികൾ കൈയാളും. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ ആരും പരിശീലിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഈ ധർമ്മത്തോടുള്ള ജനങ്ങളുടെ അവജ്ഞ അധികരിക്കുകയും അവർ മൃഗീയ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യും. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മോചനമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ജനങ്ങൾക്ക് പൊതുവെ മോചനത്തിനുള്ള അവസരം നിഷേധിക്കപ്പെടുകയും അതുമൂലം അവരുടെ മനുഷ്യജീവിതം നശിപ്പിക്കപ്പെടുകയും ചെയ്യും. ഭാരതത്തിലൊക്കെ കുറച്ച് കുറവാണ് അല്ലെ. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നോക്കിയാലും മതി, അവിടെയൊക്കെ എല്ലാം താറുമാറായി കിടക്കി. അവിടെയൊക്കെ എന്താ പറയുക, പലതരത്തിലുള്ള യുദ്ധങ്ങളും മറ്റുള്ള പ്രകൃതി ദുരന്തങ്ങളും ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. യുദ്ധങ്ങളൊക്കെ ഉണ്ടാവുന്നു, അനേകം ആൾക്കാർ മരിക്കുന്നു. അതിനൊക്കെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ടവരൊക്കെ എന്താണ്, അവരൊക്കെ എവിടെയെങ്കിലും ഒളിവിൽ പോകും. അവരുടെ സ്വയം രക്ഷ നോക്കും അല്ലെ. അവരെ വേറെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവിടെ ഒളിവിലൊക്കെ കഴിയും അല്ലെ. സാധാരണ ജനങ്ങൾ ഇതൊക്കെ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നു. എന്താണ് ഇതൊന്നും ഇവരെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുസരിച്ച് ജീവിക്കുകയോ ഇത് പഠിപ്പിക്കുവാനോ ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. അവിടെ 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അനേകം ജന്മങ്ങൾക്ക് ശേഷം ഒരുവന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലം പക്വമാകുമ്പോൾ അവന് പരിശുദ്ധ ഭക്തന്മാരോട് സഹവസിക്കുവാൻ അവസരം കൈവരും. അപ്പോൾ അവന് പലവിധ ഫലേച്ഛ കർമ്മങ്ങളാലുണ്ടായ അജ്ഞതയുടെ ബന്ധനത്തിന്റെ കെട്ടിച്ചേദിക്കുവാൻ കഴിയും. ഭക്തന്മാരോടുള്ള ആ സഹവാസത്തിന്റെ ഫലമായി അവന് ക്രമേണ അതീന്ദ്രിയനും ഭൗതിക ലോകത്തോട് സംഘമില്ലാത്തവനും മനസ്സിനും വാക്കിനും അതീതനും എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രനുമായ വാസുദേവ ഭഗവാന് സേവനങ്ങൾ അർപ്പിക്കുവാൻ കഴിയും. ഭക്തിയോഗം വാസുദേവ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവനമാണ് മോചനത്തിന്റെ യഥാർത്ഥ പാതായം. നേരത്തെ പറഞ്ഞല്ലേ, അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരാൾക്ക് ഭക്തന്മാരുടെ സംഘം ലഭിക്കുകയും അങ്ങനെ കൃഷ്ണാബോധത്തിൽ എത്തിപ്പെടുകയും ചെയ്യും അല്ലെ. പറഞ്ഞു, ബ്രഹ്മാണ്ഡേ പ്രമിതേക്കുവാൻ ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദമായ ഭക്തി. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് ഭക്തിലതാപിച്ച് കൃഷ്ണഭക്തി ലഭിക്കുന്നത്. അനേകം ജന്മങ്ങൾ അനേക ബ്രഹ്മാണ്ഡങ്ങളിൽ കറങ്ങിത്തിരിഞ്ഞ് അവസാനം ലഭിക്കുന്നതാണ്. ഇവിടെ പറയുന്ന ഭക്തന്മാരുടെ സംഘം അല്ലെ, ഭക്തന്മാരോട് സഹവസിക്കുവാൻ അവസരം കൈവരുന്നു. അപ്പോ അവരിൽ നിന്നും അവരുടെ കൂടെ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ എന്താ പറയുന്നത്, എല്ലാ അജ്ഞതയുടെ എല്ലാ കെട്ടുകളും ഛേദിക്കപ്പെടും എന്ന് പറയും. ഫലേച്ഛ കർമ്മങ്ങളാലുണ്ടായ അജ്ഞതയുടെ ബന്ധനത്തിന് കെട്ടിച്ചേദിക്കുവാൻ കഴിയും. ഭക്തന്മാരോടുള്ള സഹവാസത്തിന്റെ ഫലമായി അവന് ക്രമേണ അതീന്ദ്രിയനും ഭൗതിക ലോകത്തോട് സംഘമില്ലാത്തവനും മനസ്സിനും വാക്കിനും അതീതനും എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രനുമായ വാസുദേവ ഭഗവാന് സേവനങ്ങൾ അർപ്പിക്കുവാൻ കഴിയും. ഭക്തിയോഗം വാസുദേവ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവനമാണ് മോചനത്തിന്റെ യഥാർത്ഥ പാതായം. ഭക്തന്മാരുടെ ശിവപ്രഭുപാദർ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. ശിവപ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുക എന്താണ്, ശുദ്ധ ഭക്തനോടാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത് അല്ലെ. നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതാകും, നമുക്ക് യഥാർത്ഥ ജ്ഞാനം ലഭിക്കുകയും ചെയ്യും അല്ലെ. ക്രമേണ നമുക്ക് ആത്മീയമായിട്ട് വളരാനായിട്ടും സാധിക്കുമെന്ന് പറയും. മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യം കുറയുമെന്ന് പറയും.
ബ്രഹ്മസാക്ഷാത്കാര മോചനത്തിന്റെ സാമ്രാജ്യത്തിന്റെ പ്രാരംഭവും പരമാത്മ സാക്ഷാൽ കൂടുതൽ പുരോഗതി. പക്ഷെ ഒരുവൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ശാശ്വത സേവകനാണ് താനെന്റെ അവന്റെ യഥാർത്ഥ പദവി മനസ്സിലാക്കുമ്പോൾ അവൻ യഥാർത്ഥ മോചനം കൈവരിക്കും. 3 തരത്തിലാണ് പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്നത് അല്ലെ? ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനേതി, ശക്തിതി. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഇതിലും ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാൻ എന്നുള്ളത് അല്ലെ? അവിടെയാണ് യഥാർത്ഥ ഭക്തി സേവനങ്ങൾ നടക്കുന്നത്. ബ്രഹ്മത്തിൽ ഒന്നും ചെയ്യാനായിട്ടില്ല. അവരെ എന്താണ്? ലൈറ്റിനെയാണ് ധ്യാനിക്കുന്നത് അല്ലെ? ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ തേജസ്. അതിനപ്പുറം അവർക്ക് അറിവില്ല, അതിനെ കുറിച്ചിട്ട് അവർക്ക് കാഴ്ചയുമില്ല. അതുകൊണ്ട് എന്താണ്? അവർ ആ ബ്രഹ്മത്തിൽ അല്ലെ? അത് കഴിഞ്ഞ് പിന്നീട് പരമാത്മാവ്, ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവായിട്ട് ധ്യാനിക്കും. അപ്പൊ അതിലെല്ലാം ആ സേവനങ്ങൾക്ക് അത്ര പ്രാധാന്യമില്ല. എന്നാൽ ഭഗവാനെ വ്യക്തി രൂപത്തിൽ അല്ലെ? ശ്യാമസുന്ദര രൂപത്തിൽ ആരാധിക്കുന്നത് എന്താണ്? അവർക്ക് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും അല്ലെ? അത് പറയുന്നു ഇവിടെ നമ്മുടെ യഥാർത്ഥ പദവി ഭഗവാന്റെ ശാശ്വത സേവകനാണെന്നുള്ള പദവി മനസ്സിലാക്കുമ്പോൾ അവൻ യഥാർത്ഥ മോചനം കൈവരും. ശിവേര സ്വരൂപഹായ് കൃഷ്ണേര നിത്യദാസ്. നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ, പദവി. മുക്തിർഹിതാന്യതാരൂപം സ്വരൂപേണ വ്യവസ്ഥിത. ഭൗതിക ലോകത്തിൽ ശരീരസങ്കല്പത്തിൽ എല്ലാവരും തെറ്റായ മാർഗത്തിൽ വർത്തിക്കുന്നു. അവൻ ബ്രഹ്മഭൂതത്തിൽ ആത്മസാക്ഷാത്കാരത്തിലാവാൻ താൻ ശരീരമല്ലെന്നും ശരീരസങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് ഉപയോഗശൂന്യമാണെന്നും തെറ്റായി നയിക്കപ്പെടുന്നത് മൂലമാണ് അങ്ങനെ പ്രവർത്തിക്കുന്നതും അവന് മനസ്സിലാകും. അപ്പോൾ അവൻ ഭക്തിയുത സേവനം ആരംഭിക്കുകയായി എന്ന്. ഭാഗത്ത് പറഞ്ഞു, ഭക്തിയുത സേവനം യഥാർത്ഥ മോചനമാണ്. ഒരുവൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ സൗന്ദര്യത്തിൽ പൂർണ്ണമായി ആകർഷിക്കപ്പെടുകയും അവന്റെ മനസ്സ് സദാ അദ്ദേഹത്തിന്റെ പങ്കജപാദങ്ങളിൽ മുഴുകുകയും ചെയ്യുമ്പോൾ അവൻ അവന്റെ ആത്മസാക്ഷാത്കാരത്തിന് സഹായകമല്ലാത്ത ഒന്നിലും താല്പര്യം പ്രകടിപ്പിക്കില്ല. മറ്റു വാക്കുകളിൽ അവനെ ഭൗതിക പ്രവർത്തനങ്ങളിലല്ല താല്പര്യം നഷ്ടപ്പെടുമെന്ന് തൈത്തിരീയ ഉപനിഷത്തിൽ നിന്നുള്ള ശ്ലോകങ്ങൾ പ്രഭാതിലൂടെ കൊടുത്തിരിക്കുന്നു. ഒരു ജീവാത്മാവ് തന്റെ സന്തോഷം ആനന്ദത്തിന്റെ അടിസ്ഥാന തത്വമായ ആധ്യാത്മിക ആത്മസാക്ഷാത്കാരത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കുകയും ആർക്കും മീതെ മറ്റൊരു ഈശ്വരനുമില്ലയോ ആ ഭഗവാന്റെ സേവനത്തിന് ശാശ്വതമായി സ്ഥിതി ചെയ്യുകയും ചെയ്യുമ്പോൾ പരമാനന്ദപൂർണമായ ആധ്യാത്മിക ജീവിതത്തിൽ സുസ്ഥാപിതരായിത്തീരും. അപ്പൊ നമ്മളെയൊക്കെ യഥാർത്ഥത്തിലെ ഭഗവാന്റെ സേവകരാണ് അല്ലെ? അത് മറന്നുപോയത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നത്. മറ്റുള്ള ആരുടെയൊക്കെയോ സേവകരായിത്തീരും അല്ലെ? ഓഫീസിൽ പോയാൽ ബോസിന്റെ സേവകര്, അല്ലെങ്കിൽ വേറെ വീട്ടിലെ ഭാര്യ ഭർത്താവിന്റെ സേവകര്, അല്ലെങ്കിൽ എന്താ കുട്ടികളുടെ സേവകര്, ഇങ്ങനെയൊക്കെ. അതൊക്കെ വേണം. അതിന്റെ കൂടെ യഥാർത്ഥത്തിൽ നമ്മൾ ആരുടെ സേവകനാണ്? ഭഗവാന്റെ സേവകനാണ് എന്നുള്ളതാണ് നമ്മളെ യഥാർത്ഥമായിട്ട്. ഈ ജന്മത്തിൽ നമ്മൾ ഒരു കുടുംബത്തിലാവുമ്പോൾ അവര് മാതാപിതാക്കളുടെ സേവകർ, എന്റെ മക്കളുടെ സേവകർ, അങ്ങനെയൊക്കെയാണ്. എന്നാൽ എത്രയോ എല്ലാ ജന്മങ്ങളിലും നമ്മൾ എന്താണ്? ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്, ഭഗവാന്റെ സേവകനാണെന്നുള്ളതാണ്. അത് മറന്നുപോയി. എന്നാൽ എപ്പോഴാണോ ഭക്തന്മാരുടെ സംഘത്തിലൂടെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് അല്ലെ? ശ്രീല പ്രഭുപാദരുടെ ഒക്കെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് ഭക്തന്മാരുടെ ആ സംഘത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോചനം ലഭ്യമാണ്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. ഇന്ന് സത്തില ഏകാദശി, ആ സത്തില ഏകാദശിയുടെ മഹാത്മ്യം കൂടി വായിച്ചിട്ട് നമുക്ക് ക്ലാസ്സിവിടെ ചുരുക്കാം. चंद्राय श्रीमद भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, ताय गुरु प्रेमानंदे। ഷട്ടില ഏകാദശി മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഷട്ടില ഏകാദശിയെ കുറിച്ച് ഭവിഷ്യോത്തര പുരാണത്തിൽ ഇപ്രകാരം പ്രതിപാദിക്കുന്നു. ഒരിക്കൽ ദാൽബ്യ മഹർഷി പുലസ്ത്യ മഹർഷിയോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ബഹുമാന്യനായ ബ്രാഹ്മണ ശ്രേഷ്ഠ, നശ്വരമായ ഈ ലോകത്തിൽ ജനങ്ങൾ ബ്രഹ്മഹത്യ മുതൽ പലതരത്തിലുള്ള പാപപ്രവൃത്തികളിലും ഇന്ദ്രിയ സന്ദർപ്പണങ്ങളിലും ഏർപ്പെടുന്നു. ഈ പാപപ്രവർത്തനങ്ങളുടെ ഫലമായി ഇവർ അനുഭവിക്കുന്ന
ഈ നരകയാതനകളിൽ നിന്നും എങ്ങനെ മുക്തരാവാൻ സാധിക്കും? ദയവായി അരുളി ചെയ്താലും. പുലസ്ത്യ മഹർഷി അരുളി ചെയ്തു, അല്ലയോ അതീവ ഭാഗ്യശാലിയായ ഇവനെ, ഒരുവൻ ശുദ്ധമായ മാനസികാവസ്ഥയോടെ മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ ആഗതമാകുന്ന ഏകാദശി ദിവസം പരമദിവോത്തമൃഷ്ണനായ ഭഗവാൻ ഹരിയെ ആരാധിക്കേണ്ടതാണ്. ആരാധന സമയത്ത് ഒരുവൻ ഇപ്രകാരം പ്രാർത്ഥിക്കണം: അല്ലയോ ഭഗവാനെ ജനാർദ്ദന, അല്ലയോ കാരുണ്യമൂർത്തെ കൃഷ്ണ, അങ്ങ് പതീതോ ഉദ്ധാരണകനാണ്. സംസാര സാഗരത്തിൽ മുങ്ങിത്താഴുന്നവരോട് അങ്ങ് കരുണ കാണിക്കൂ. അല്ലയോ പരബ്രഹ്മമേ, അല്ലയോ പരമദിവോത്ത കൃഷ്ണ, അല്ലയോ ജഗന്നാഥ, ധർമ്മപത്നിയായ ലക്ഷ്മി ദേവിയോടൊത്ത് എന്റെ ആരാധന സ്വീകരിച്ചാലും. അതിനുശേഷം ബ്രാഹ്മണർക്ക് ഉടകൾ, വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, ജലം നിറച്ച കമണ്ഡലു എന്നിവ ദാനം ചെയ്യുക വഴി അവരെ ആരാധിക്കുകയും വേണം. ഒരുവൻ ബ്രാഹ്മണോത്തമന്മാർക്ക് തന്റെ ശക്തിക്കും കഴിവിനും അനുസരിച്ച് ശ്യാമവർണ്ണത്തിലുള്ള പശുവിനെയും എള്ളിനെയും ദാനം ചെയ്യേണ്ടതാണ്. എള്ള് ദാനമായി നൽകിയാൽ ഒരുവന് സ്വർഗലോകങ്ങളിൽ അനേകകാലം ജീവിക്കാവുന്നതാണ്. ഒരുവൻ ഈ ഏകാദശി നാളിൽ എള്ള് കലർന്ന ജലത്തിൽ സ്നാനം ചെയ്യുകയും എള്ളരച്ച് ദേഹത്ത് ലേപനം ചെയ്യുകയും എള്ളുപയോഗിച്ച് അഗ്നിഹോത്രം അനുഷ്ഠിക്കുകയും എള്ള് കലർന്ന ജലത്താൽ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുകയും എള്ള് ഭക്ഷിക്കുകയും എള്ള് ദാനമായി നൽകുകയും ചെയ്യണം. ഇപ്രകാരം ചെയ്യുകയാൽ ഒരുവന്റെ എല്ലാ പാപപ്രതികരണങ്ങളും ഉന്മൂലനം ചെയ്യപ്പെടും. അതിനാൽ ഈ ഏകാദശി ഷഡ് തില ഏകാദശി എന്നറിയപ്പെടുന്നു. തില എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തില ഹോമം എന്നെല്ലാം പറഞ്ഞു. ഓ ഈ സാധാരണ ഏകാദശിക്കൊന്നും എള്ള് കഴിക്കാൻ പാടില്ല അല്ലെ. എന്നാൽ പറയുന്നു ഈ ഏകാദശിക്ക് എള്ള് കഴിക്കാം, എള്ള് ചേർത്തിട്ടുള്ള വെള്ളത്തിൽ കുളിക്കാം, എള്ള് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാം, അല്ലെ, ഇതൊക്കെ പറയും. നാരദമുനി ഷഡ്തില ഏകാദശിയുടെ മഹാത്മ്യത്തെക്കുറിച്ചും അത് അനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന ഫലത്തെക്കുറിച്ചും അറിയാനായി ഭഗവാൻ കൃഷ്ണനെ സമീപിച്ചപ്പോൾ അദ്ദേഹം ഷഡ്തില ഏകാദശിയുടെ മഹാത്മ്യത്തിന്റെ കഥ ഇപ്രകാരം വിവരിക്കുകയുണ്ടായി. പണ്ടൊരിക്കൽ ഒരു ബ്രാഹ്മണി ജീവിച്ചിരുന്നു. അവൾ വളരെ കർശനമായി ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്തു വന്നു. നിരന്തരം പലതരത്തിലുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുകയാൽ അവൾ കാലക്രമേണ മെലിയുകയും ദുർബലയാവുകയും ചെയ്തു. ബ്രാഹ്മണർക്കും കന്യകമാർക്കും അവൾ ദാനം നൽകിയിരുന്നെങ്കിലും ഒരിക്കലും അന്നദാന്യങ്ങൾ ദാനം ചെയ്തുകൊണ്ട് അവൾ ബ്രാഹ്മണരെയും ദേവന്മാരെയും പ്രീതിപ്പെടുത്തിയില്ല. അവൾ അതികഠിനമായ തപോവ്രതങ്ങൾ അനുഷ്ഠിക്കുക വഴി ദുർബലയാണെങ്കിലും അവളെ ഒരു പരിശുദ്ധയായ ആത്മാവായി ഞാൻ കരുതി. മാത്രമല്ല അവൾ വിശന്നിരിക്കുന്ന ജനങ്ങൾക്ക് ഒരിക്കൽ പോലും അന്നമോ ധാന്യമോ ദാനമായി നൽകിയിരുന്നില്ല. അല്ലയോ നാരദ മഹർഷി, ഈ ബ്രാഹ്മണിയെ പരീക്ഷിക്കുവാനായി ഒരു സന്യാസിയുടെ വേഷം ധരിച്ച് ഞാൻ ഈ നശ്വര ലോകത്തിൽ പ്രത്യക്ഷനായി. ആരാണ് പറയുന്നത്? ഭഗവാൻ നാരദ മുനിയോട് പറഞ്ഞു കൊടുക്കുന്ന അല്ലെ. ഒരിക്കലേ ഭഗവാൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ ഈ ബ്രാഹ്മണ സ്ത്രീയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഒരു വിഷാപാത്രം കയ്യിലേന്തിയ ഞാൻ അവളുടെ ഭവനത്തെ സമീപിച്ചു. ബ്രാഹ്മണെ ആരാഞ്ഞു: അല്ലയോ ബ്രാഹ്മണ ദേവ, ദയവായി സത്യം പറഞ്ഞാലും അങ്ങ് എവിടെ നിന്നാണ് വരുന്നത്? ഞാനിത് കേൾക്കാതെ പോലെ നടിച്ചുകൊണ്ട് വീണ്ടും ഭിക്ഷയാചിക്കാൻ തുടങ്ങി. ഹൃദയായ അവൾ എന്റെ വിഷാപാത്രത്തിൽ ഒരു പിടി കളിമണ്ണ് വാരി. അതിനുശേഷം ഞാൻ എന്റെ ധാമത്തിലേക്ക് തിരിച്ചു. ആരാണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല അല്ലെ. അപ്പോൾ ആ സ്ത്രീ എന്താ ചെയ്തിട്ടുള്ളത്? കുറച്ച് കളിമണ്ണ് എടുത്തിട്ട് ഭഗവാന്റെ ആ വിഷാപാത്രത്തിൽ ഇട്ട് കൊടുക്കുകയും ഭഗവാൻ അത് വാങ്ങിക്കുകയും സ്വധാമത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. തപശ്ചര്യകൾ അനുഷ്ഠിക്കയാൽ സന്യാസിനി തന്റെ മരണത്തിന് ശേഷം എന്റെ ധാമത്തിലേക്ക് തിരിച്ചു വന്നു. അവിടെ അവൾക്ക് അതിമനോഹരമായ ഒരു മാളിക നൽകപ്പെട്ടു. എന്നാൽ എനിക്ക് കളിമണ്ണ് സമർപ്പിച്ചതിനാൽ അവളുടെ ഭവനം കാഞ്ചനരഹിതവും ധനധാന്യരഹിതവുമായി തീരും. എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്തി അല്ലെ. ഭഗവാന്റെ അടുത്തേക്ക് എന്താ പറയുന്നത്? ചിന്താമണി പ്രകര സത്മസു കൽപ്പവൃക്ഷ. അവിടെയൊക്കെ ചിന്താമണി കല്ലുകൾ കൊണ്ടുള്ള കൊട്ടാരങ്ങളാണ് അല്ലെ. എല്ലാം നൽകുന്ന കൽപ്പവൃക്ഷങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ട് സമ്പൽ സമൃദ്ധമാണ്. എന്നാൽ ഈ സ്ത്രീ അവിടെ എത്തിയപ്പോഴെന്താണ്? അവള് കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് അവൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റി അല്ലേ. എന്നാല് കഠിനമായിട്ടുള്ള വ്രതങ്ങളും മറ്റുമൊക്കെ തപസ്സരികളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിച്ചു. എന്നാൽ അവിടെ അവൾക്ക് ഒരു മാളിക നൽകി. അതുകൊണ്ട് കളിമണ്ണ് സമർപ്പിച്ച അവളുടെ ഭവനം കാഞ്ചനരഹിതവും ധനരഹിതവുമായി. അവള് ഭഗവാന് മണ്ണ് കൊടുത്തുകൊണ്ടതാണ് അവൾക്ക് അതുപോലുള്ള മണ്ണിന്റെ ഒരു വീടാണ് ഉണ്ടായിരുന്നത്. അവിടെ ആർക്കും ധനധാന്യമൊന്നും നൽകാത്തത് കൊണ്ടെന്നാണ് അതൊന്നും ഇല്ലാത്തൊരു വീടായിട്ട്. അല്ലയോ ബ്രാഹ്മണോത്തമ, ആ ഭവനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ ഒന്നും തന്നെ അവൾക്ക് കണ്ടെത്താനായില്ല. ക്രമേണ ധനത്തിന്റെ അഭാവം അവളെ അസ്വസ്ഥയാക്കി. പിന്നീട് അവൾ എന്നെ സമീപിക്കുകയും കുപിതയായി ഇപ്രകാരം പറയുകയും ചെയ്തു: അല്ലയോ ജനാർദ്ദന, ഞാൻ കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും അങ്ങയെ വേണ്ട വിധത്തിൽ ആരാധിക്കുകയും ചെയ്തു. എന്നിട്ടും എന്ത് കാരണത്താലാണ് ധനധാന്യങ്ങളിൽ നിന്നുള്ള അഭാവം ഞാൻ അനുഭവിക്കുന്നത്? ഞാൻ പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണി,
ഭവതി ഭൗതിക ലോകത്തിൽ നിന്നും ഇവിടേക്ക് വന്നു കഴിഞ്ഞു. ഇപ്പോൾ ദയവ് ചെയ്ത് സ്വന്തം ഗൃഹത്തിലേക്ക് മടക്കുക. നിന്റെ ദർശനം എടുക്കുവാനുള്ള ജിജ്ഞാസ നിമിത്തം ചില ദേവപത്നിമാർ നിന്നെ കാണാനായി നിന്റെ ഭവനം സന്ദർശിക്കുമ്പോൾ അവരോട് ഷട്ടില ഏകാദശിയുടെ മഹത്വത്തെ പറ്റി ചോദിച്ചറിയണം. അവരുടെ വിവരണം കഴിയുന്നതിലേക്കും വാതിൽ തുറക്കരുത്. എന്റെ വാക്കുകൾ ശ്രമിച്ച ബ്രാഹ്മണി അവളുടെ മാളികയിലേക്ക് തിരിച്ചുപോയി. അപ്പൊ ഭഗവാനെ ചോദ്യം ചെയ്യാനായിട്ട് ഈ ബ്രാഹ്മണി പോവുകയുണ്ടായി അല്ലെ. എന്താണ്, എനിക്കിങ്ങനെ എന്റെ വീട്ടില് ധനധാന്യങ്ങളൊന്നുമില്ല എന്ന്, എന്റെ ഭവനം എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഭഗവത്ഗീതയിൽ പഠിച്ചില്ലേ, യഥാമാം പ്രപത്യന്തേ താം സദൈവ ഭജാമി. ഭഗവാനെ ഏത് രൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലം. ഭഗവാന് മണ്ണ് കൊടുത്തത് എന്താണ്? ഈ സ്ത്രീക്ക് മണ്ണിന്റെ വീടാണ്. എങ്കിലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാന്റെ ലോകത്തിൽ എത്തിച്ചേരാൻ, ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാൻ സാധിച്ചു അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നത്, നീ ദേവപത്നിമാരൊക്കെ അവിടെ വരുമ്പം അവരോട് നീ നിന്റെ വീട്ടിൽ കയറിയിട്ട് വാതിലടച്ചിട്ട് നിൽക്കുക. ദേവപത്നിമാരോടൊക്കെ ഷട്ടില ഏകാദശിയുടെ മഹാത്മ്യത്തെ കുറിച്ച് ചോദിക്കുക. അവര് ഏകാദശിയുടെ മഹാത്മ്യം പറയുമ്പോൾ അത് നീ കേൾക്കണം എന്ന് പറയും. ഒരു ദിവസം ബ്രാഹ്മണി തന്റെ ഗൃഹത്തിലെ ഒരു മുറിയിൽ വാതിലടച്ചുകൊണ്ടിരിക്കുകയായിരുന്ന സമയത്ത് ദേവപത്നിമാർ അവിടെ വന്നു. അവർ പറഞ്ഞു, അല്ലയോ മനോഹരി, ഞങ്ങൾ അവിടുത്തെ ദർശനത്തിനായി വന്നിരിക്കുകയാണ്, ദയവായി വാതിൽ തുറന്നാൽ. ബ്രാഹ്മണി മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ ദയവ് ചെയ്ത് ഷട്ടില ഏകാദശിയുടെ പ്രാധാന്യവും മഹാത്മ്യവും വിവരിച്ചാൽ അതിനുശേഷം ഞാൻ വാതിൽ തുറക്കുന്നതാണ്. അപ്പോൾ ദേവപത്നിമാരിൽ ഒരുവൾ ഷട്ടില ഏകാദശിയുടെ മഹത്വം വിവരിച്ചു കൊടുത്തു. ഷട്ടില ഏകാദശിയുടെ മഹാത്മ്യം ശ്രവിച്ചയുടൻ ബ്രാഹ്മണി അതീവ സംതൃപ്തിയായി അവൾ വാതിൽ തുറന്നു. ദേവപത്നിമാർ അവളെ കണ്ടു സന്തുഷ്ടരായി. ദേവശ്രീകളുടെ നിർദ്ദേശപ്രകാരം ബ്രാഹ്മണി ഷട്ടില ഏകാദശി അനുഷ്ഠിച്ചു. അതിനുശേഷം അവൾ മനോഹരിയും തേജസ്വിയും സമൃദ്ധമായ ധനധാന്യങ്ങൾക്കും സ്വർണത്തിനും ഉടമയായി മാറി. എന്നാൽ ഒരിക്കലും ആരും അത്യാഗ്രഹം മൂലം ഈ ഏകാദശി അനുഷ്ഠിക്കുവാൻ പാടുള്ളതല്ല. ഏകാദശി അനുഷ്ഠിക്കിയാൽ ഒരുവന്റെ ദാരിദ്ര്യവും ദൗർഭാഗ്യവും എല്ലാം ഉന്മൂലനം ചെയ്യപ്പെടുന്നു. ഇന്നേ ദിവസം എള്ള് ദാനം ചെയ്യുകയാണെങ്കിൽ തന്റെ എല്ലാവിധ പാപപ്രതികരണങ്ങളിൽ നിന്നും ഒരുവനെ മുക്തനാകാൻ കഴിയുന്നതാണ്. ഷട്ടില ഏകാദശിക്ക് ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരുമഹാരാജ് കി ജയ. ഗുരുദേവ പ്രമാൺ. ഭഗവാന് അല്പം കളിമണ്ണാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഭഗവാൻ കാരുണ്യം കാണിച്ചു അല്ലെ. നമ്മൾ നരകത്തിലേക്ക് പോയില്ല, ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോയി അല്ലെ. ഭഗവാന് കളിമണ്ണ് കൊടുത്തത് കൊണ്ട് അവൾക്ക് എന്താണ്, മറ്റുള്ളവർ വീടുകളിലുള്ള പോലെ ധനധാന്യങ്ങളും മറ്റൊന്നും ഉണ്ടായിരുന്നില്ല അല്ലെ. എന്നാൽ ഏകാദശിയുടെ മഹാത്മ്യം, ഷട്ടില ഏകാദശിയുടെ മഹാത്മ്യം കേട്ടത് കൊണ്ട് തന്നെ അവൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ലഭിച്ചു. പിന്നീട് ഷട്ടില ഏകാദശി അനുഷ്ഠിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പൊ ഇന്നേ ദിവസം എള്ള് ദാനമായിട്ട് നൽകാം, എള്ള് ചേർത്തിട്ടുള്ള വെള്ളത്തിൽ കുളിക്കാം, എള്ള് കൊണ്ടുള്ള എന്തെങ്കിലും ഒക്കെ കഴിക്കാം അല്ലെ. സാധാരണ ഏകാദശിക്ക് എള്ള് കഴിക്കില്ല, എന്നാൽ ഈ ഏകാദശിക്ക്, ഷട്ടില ഏകാദശിക്ക് കഴിക്കാമെന്ന് പറയും. എള്ള് കലർന്ന ജലത്തിൽ സ്നാനം ചെയ്യാം, എള്ളരച്ച് ദേഹത്തിൽ ലേപനം ചെയ്യാം, എള്ള് ഉപയോഗിച്ച് അഗ്നിഹോത്രം അനുഷ്ഠിക്കാം, എള്ള് കലർന്ന ജലത്താൽ പിതൃക്കൾക്ക് തർപ്പണം നൽകാം, എള്ള് ഭക്ഷിക്കാം, എള്ള് ദാനമായിട്ട് നൽകാം. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാ പാപപ്രതികരണങ്ങളും ഉന്മൂലനം ചെയ്യപ്പെടും എന്ന് പറയും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ നാളെ ഏകാദശിയുടെ ബ്രേക്കിംഗ് ടൈം 6:56 മുതൽ 10:45 വരെയാണ് വരുന്നത്. സൂര്യോദയം കുറച്ച് ലേറ്റ് ആയിട്ടാണ്, ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവർക്ക് ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരുമഹാരാജ് കി ജയ. ഗുരുപ്രമാനന്ദ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് അടിച്ചിരിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി.